हरे कृष्ण माता जी। हरे कृष्णा। हरे कृष्णा। हरे कृष्ण माता जी। हरे कृष्णा। हरे कृष्णा। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्री गुरवे नमः। हरे कृष्ण माता जी। प्रणाम माता जी। हरे कृष्णा। हरे कृष्ण माता जी। हरे कृष्णा। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि भक्तवृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे। श्री श्री राधा गोविंद की जय, श्रील प्रभुपाद की जय, गुरु महाराज की जय। हरे कृष्णा। हरे कृष्ण। माता जी हरे को क्या करें। എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് മറ്റേ ക്ലാസ്സിൽ കുറച്ച് സംസാരിക്കാനുണ്ടായ കാരണം നേരം വൈകി. ഹരേ കൃഷ്ണ. നമുക്ക് പെട്ടെന്ന് തുടങ്ങാം. നമുക്ക്. हरे कृष्ण। ഹരേ കൃഷ്ണ. എന്റെ 10ാമത്തെ അധ്യായത്തിൽ നമ്മൾ എന്താ കണ്ടത്? എന്റെ ചെറിയ ഒരു അംശം കൊണ്ടാണ് ഈ പ്രപഞ്ചം നിലനിൽക്കുന്നത് എന്ന് ആ ഭഗവാന്റെ സത്യം അല്ലെ, ഭഗവാനെ കുറിച്ചുള്ള സത്യം അതീവ രഹസ്യമായത് നമുക്ക് പറഞ്ഞു തന്നു ഭഗവാൻ. ദേവന്മാർക്കോ മഹർഷിമാർക്കോ പോലും എന്നെ അറിയാൻ സാധിക്കുന്നില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. ഭഗവത്ഗീതയുടെ സത്ത് എന്ന് പറയാവുന്ന ആ ചതുശ്ലോകി ഗീത നമ്മൾ കണ്ടു. എല്ലാറ്റിന്റെയും ഉറവിടം ഭഗവാനാണ്. എന്റെ ശുദ്ധഭക്തന്മാർ എപ്പോഴും ആനന്ദിക്കുന്നു. ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധി ഭഗവാൻ തന്നെ നൽകുന്നുണ്ട് അല്ലെ. ഹൃദയത്തിൽ ജ്ഞാനദീപം തെളിയിച്ച് അജ്ഞാനം അകറ്റുന്നത് ഭഗവാനാണ്. അർജുനൻ എങ്ങനെയാണ് ഭഗവാനെ അംഗീകരിച്ചത് എന്നും ഭഗവാന്റെ വിഭൂതികളും ഒക്കെ നമ്മൾ കണ്ടു. മനുഷ്യജന്മത്തിന്റെ പൂർണ്ണത അതെന്താണ്, ധർമ്മം എന്നൊക്കെ തിരിച്ചറിഞ്ഞ് ഭഗവത് പ്രാപ്തിക്കായി നമ്മള് ജീവിക്കണം. അർജുനൻ പറയുന്നുണ്ട്, പരം ബ്രഹ്മ പരം ധാമ പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവമജം വിഭും. അല്ലേ, ഭഗവാന്റെ ആ മഹത്വം, ആ സർവജ്ഞത്വം മനസ്സിലാക്കി അർജുനൻ, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്, പരമമായ ധാമമാണ്, പവിത്രമായതാണ്, നിരപേക്ഷ തത്വമാണ്, അഭൗതികമാണ്, ശാശ്വതനാണ് അങ്ങ് എന്ന് അർജുനൻ മനസ്സിലാക്കി. അത് പറയാണ് അല്ലേ. വീണ്ടും വീണ്ടും ഭഗവാന് മുമ്പിൽ നമസ്കരിക്കുകയാണ്. ഈ വിശ്വം തന്നെ ആയിരിക്കുന്ന ഈ പരമാത്മാവിനെ കാണാനുള്ള ആ വിശ്വാത്മക രൂപം, ആ യൂണിവേഴ്സൽ ഫോം, അത് കാണാനുള്ള അർജുനന്റെ ആഗ്രഹത്തിനെ ആ ഭഗവാൻ കുറച്ചു സമയത്തേക്ക് സാധിച്ചു കൊടുക്കുന്നതാണ് ഈ അധ്യായത്തിൽ കാണുന്നത്. പേര് വിശ്വരൂപ ദർശനയോഗം എന്നാണ്. അപ്പൊ ഈ പ്രപഞ്ചം മുഴുവനും ആ പരമാത്മാവ് തന്നെയാണ് എന്നുള്ള ആ ഭഗവാന്റെ വാക്കിനെ അനുഭവിച്ചറിയുന്ന ആ സാധകന് താനെന്ന വ്യക്തിബോധമില്ലാതാവും. അങ്ങനെ അതൊരു യോഗമായിട്ട് മാറും. ഇത്രയാണ് അല്ലെ ഈ അധ്യായം. ഈ ശ്രദ്ധയോടെ കേൾക്കുന്ന ഏതൊരു സാധകനും ഉള്ളിലുണ്ടാകുന്ന ഒരു അനുഭവമാണ് അത്. ആദ്യ ശ്ലോകത്തിൽ തന്നെ അർജുനൻ പറയുന്നുണ്ട് അത്. അപ്പോ 11ാമത്തെ അധ്യായം വളരെ വിശേഷപ്പെട്ട ധന്യമായിട്ടുള്ള ഒരു അധ്യായം തന്നെയാണ്. ഭഗവാന്റെ ആ പരമ തേജസ് ഒന്ന് നേരിൽ കാണിക്കാമോ എന്ന് വിനയത്തോടെ ആവശ്യപ്പെടുകയാണ് അർജുനൻ. ഭഗവാനോ ആ ദിവ്യ ദർശനം അരുളാണ്. തന്റെ ആ സർവേശ്വരത്വം അസന്നിഗ്ധമായിട്ട് സ്ഥാപിച്ചു കൊടുക്കുകയാണ്. പിന്നീട് തന്റെ സർവാംഗ സുന്ദരമായിട്ടുള്ള ആ മൂലരൂപം ആ മനുഷ്യരൂപത്തിലും കാണിക്കുന്നു. പരിശുദ്ധ ഭക്തന് മാത്രമേ ഈ രൂപം കാണാൻ സാധിക്കുള്ളൂ, ആ ത്രിഭംഗ ശ്യാമ സുന്ദര രൂപം അല്ലേ. ശ്രീകൃഷ്ണൻ എത്ര ശക്തിശാലിയാണ് എന്ന് ആർക്കാണ് അറിയാത്തത്? ഒരു ഭക്തൻ ഭഗവാനിൽ ഒരു കുറവും കാണില്ല അല്ലെ, ഭക്തന് കാണാൻ സാധിക്കണില്ല എന്നാണ്. ഹരേ കൃഷ്ണ. 10ാം അധ്യായത്തിൽ കണ്ടത് എല്ലാറ്റിന്റെയും ഉത്ഭവസ്ഥാനം എന്ന നിലയിൽ കൃഷ്ണന്റെ സ്ഥാനം. ചതുശ്ലോകി ഗീത കണ്ടു. അർജുനന്റെ സ്വീകാര്യതയും അഭ്യർത്ഥനയും കണ്ടു. കൃഷ്ണനാണ് അർജുനന്റെ രഥം ഓടിക്കുന്നതെങ്കിലും അവൻ പ്രപഞ്ചം മുഴുവൻ വ്യാപിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. അതിനാൽ കൃഷ്ണന്റെ സർവ്വവ്യാപിയായ രൂപം കാണാൻ അർജുനൻ ആഗ്രഹിക്കുന്നു. തന്റെ വിശ്വരൂപം വെളിപ്പെടുത്താൻ
അർജുനൻ കൃഷ്ണനോട് അഭ്യർത്ഥിക്കുന്നു. അധ്യായം 10 അവസാന ശ്ലോകം എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. ഭഗവാന്റെ വ്യാപകമായ ആ രൂപം കാണാൻ അർജുനൻ ആഗ്രഹിക്കുകയാണ്. യൂണിവേഴ്സൽ ഫോം അതൊന്ന് കാട്ടിത്തരൂ എന്ന് അർജുനൻ. അധ്യായത്തില് 1 മുതൽ 8 വരെയുള്ള ശ്ലോകങ്ങളില് അർജുനന്റെ അഭ്യർത്ഥനയും വിശ്വരൂപത്തെക്കുറിച്ചുള്ള കൃഷ്ണന്റെ വിവരണവും, 9 മുതൽ 31 വരെയുള്ള ശ്ലോകങ്ങളില് സഞ്ജയന്റെ വിശ്വരൂപത്തിന്റെ വിവരണമാണ് ധൃതരാഷ്ട്രർക്ക് വിവരിച്ചു കൊടുക്കുന്നതാണ്. 32 മുതൽ 34 വരെ ശ്ലോകങ്ങളില് ഞാൻ കാലമാണ്, എന്റെ ഉപകരണമാവുക എന്ന് ഭഗവാൻ പറയാണ്. 35 മുതൽ 46 വരെയുള്ള ശ്ലോകങ്ങളില് അർജുനന്റെ പ്രാർത്ഥനയാണ്. 47 മുതൽ 55 വരെയുള്ള ശ്ലോകങ്ങളില് ശുദ്ധമായ ഭക്തർക്ക് മാത്രമേ കൃഷ്ണന്റെ ഇരുകൈകളുള്ള പരമരൂപം കാണാൻ കഴിയൂ എന്ന് പറഞ്ഞു. അപ്പോ 1 മുതൽ 4 വരെയുള്ള ശ്ലോകങ്ങള് 10-ാം അധ്യായത്തിൽ താൻ പറഞ്ഞ ആ സർവ്വവ്യാപിയായ രൂപം കാണിക്കാൻ അർജുനൻ കൃഷ്ണനോട് അഭ്യർത്ഥിക്കുകയാണ്. അർജുനന്റെ അഭ്യർത്ഥനയും വിശ്വരൂപത്തെ കുറിച്ചുള്ള കൃഷ്ണന്റെ വിവരണവുമാണ് 5 മുതൽ 8 വരെയുള്ള ശ്ലോകങ്ങളില് അർജുനനെ കാണിക്കുന്നതിന് മുമ്പ് കൃഷ്ണൻ തന്റെ വിശ്വരൂപത്തെ ആദ്യം വിവരിച്ചു. അത് കാണാൻ ആവശ്യമായ ദിവ്യ ചക്ഷുസ് ഭഗവാൻ അർജുനന് പ്രദാനം ചെയ്തു. 1-ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഓരോരുത്തരും ഓരോ ശ്ലോകം വായിക്കണം, ഒരാൾ തന്നെ എല്ലാം വായിക്കരുത്. ഓക്കെ. ഹരേ കൃഷ്ണ. ഓക്കെ. ഹരേ കൃഷ്ണ. അധ്യായം 11 വിശ്വരൂപം. അർജുന ഉവാച മദനുഗ്രഹായ പരമം ഗുഹ്യമധ്യാത്മസഞ്ചിതം യത്വയോക്താം വജസ്തേന മോഹോ അയം വിഗതോ മമ. അർജുനൻ പറഞ്ഞു, പരമ ഗുഹ്യങ്ങളായ ആധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശങ്ങൾ കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പൊ തീർന്നിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. വ്യാമോഹം എന്താണ്? അർജുനൻ ഉണ്ടായിരുന്ന വ്യാമോഹം ഞാൻ വധിക്കണു അല്ലെ, യുദ്ധത്തില് ആ പൂജനീയരായവരൊക്കെ നിരന്നു നിൽക്കണു, അവരെയൊക്കെ ഞാൻ വധിക്കണം, എന്നാൽ വധിക്കപ്പെടുന്നു എന്നുള്ളതെല്ലാം വ്യാമോഹമാണ് എന്ന് എനിക്കിപ്പൊ മനസ്സിലായി അല്ലെ. അഗ്രഗണ്യനായിട്ടുള്ള യുദ്ധത്തില് അല്ലെ അർജുനൻ ആ വിദ്യ നേടിയപ്പോഴൊന്നും നേടാത്ത ഒന്ന് ഈ അധ്യാത്മ വിദ്യയിലൂടെ ലഭിച്ചു അല്ലെ. അർജുനന് വില്ലാളി വീരനാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ആത്മജ്ഞാനം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് അങ്ങ് എന്നെ അനുഗ്രഹിച്ചു എന്ന് പറയാണ്. ഇപ്പോ എന്നാല് ഈ രഹസ്യം എന്ന് പറയുന്നുണ്ട് അല്ലെ. രഹസ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പറയാൻ പാടില്ലാത്തത് എന്നല്ല, ആരോടും പറയാൻ പാടില്ലാത്തതല്ല അത് ഇവിടെ പറയണത്. രഹസ്യം എന്ന് പറഞ്ഞാല് അതിന് അർഹതയുള്ളവർക്ക് മാത്രം കേൾക്കാൻ കഴിയുന്നത് എന്നാണ്. ഇപ്പൊ വാക്കുകളാൽ തന്നെ ഭഗവാന്റെ വാക്കുകൾ കേട്ടിട്ട് തന്നെ വ്യാമോഹമൊക്കെ തീർന്ന അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ് അർജുനൻ ഇപ്പോൾ. അപ്പോ അത് പ്രായോഗികമാക്കിയാലോ ഇവിടെ വിജയം തന്നെയാണ് ഉണ്ടാവുക അല്ലെ. എന്റെ മമതാമോഹമൊക്കെ ഇല്ലാതായിരിക്കുന്നു, മനസ്സിപ്പോ സ്വസ്ഥമായിരിക്കുന്നു എന്ന് അർജുനൻ പറയാണ്. അപ്പൊ കൃഷ്ണൻ പറഞ്ഞതെല്ലാം കേട്ട് അർജുനന്റെ വ്യാമോഹങ്ങൾ തീർന്നിരിക്കുന്നു. രാജവിദ്യ രാജഗുഹ്യ യോഗം കേൾക്കുന്നതിന്റെ പ്രഭാവമാണ് അല്ലെ. വളരെ ഗുഹ്യമായിട്ടുള്ള ആ അറിവൊക്കെ ഭഗവാൻ പറഞ്ഞു കൊടുത്തു അല്ലെ. പിന്നെ എന്തിനാണ് അർജുൻ കൃഷ്ണനോട് തന്റെ വിശ്വരൂപം കാണിക്കാൻ ആവശ്യപ്പെട്ടത്? അപ്പോ എല്ലാ വ്യാമോഹങ്ങളും തീർന്നിരിക്കുന്നു അല്ലെ. കൃഷ്ണന്റെ ആധിപത്യം വെളിപ്പെടുത്തുന്നു. 11-ാം അധ്യായം കൃഷ്ണനെ സർവ്വ കാരണങ്ങൾക്കും കാരണമായി വെളിപ്പെടുത്തുന്നു. എല്ലാ വ്യാമോഹങ്ങളും എങ്ങനെയാണ് വ്യാമോഹങ്ങൾ തീർന്നിരിക്കുന്നത്? കൃഷ്ണകൃപയാൽ വ്യാമോഹങ്ങൾ തീർന്നതായി അർജുനൻ തിരിച്ചറിയുന്നു. എന്ത് വ്യാമോഹങ്ങളാണ് തീർന്നിരിക്കുന്നത്? കൃഷ്ണൻ ഒരു സാധാരണ സുഹൃത്തോ മനുഷ്യനോ ആണ് എന്നുള്ളതാണ്. ഭൗതിക പ്രകൃതി, ജീവാത്മാവ്, എല്ലാ ദേവന്മാരും, എല്ലാ അവതാരങ്ങളും ഇവയുടെ എന്താണ് കാരണങ്ങൾ ആണ്. എല്ലാം ഭഗവാൻ അല്ലെ. എല്ലാം ഈ ഭഗവത്ഗീതയിലെ 5 വിഷയങ്ങളാണ് ചർച്ച ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾ ഭൗതിക പ്രകൃതി, ജീവാത്മാവ്, പരമാത്മാവ് അല്ലെ, കാലം, കർമ്മം അങ്ങനെയുള്ളത് ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇതെന്താണ്?
രണ്ടാമത്തെ ശ്ലോകം വായിച്ചു. ഹരേ കൃഷ്ണ മാതാജി വായിച്ചോ. മാതാജി ഗീതാദേവി മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ. പവാപ്യയൗ ഹി ഭൂതാനാം ശ്രുതോ വിസ്തരശോ മയാ ത്വത്ത കമലപത്രാക്ഷ മാഹാത്മ്യമൈ ചാവ്യയം. അല്ലയോ കമലാക്ഷ, ജീവജാലങ്ങളുടെ ഉദയാസ്തമനങ്ങളെ കുറിച്ച് വിശദമായി ഞാൻ അങ്ങയിൽ നിന്നും കേട്ടു കഴിഞ്ഞു. അങ്ങയുടെ വർണ്ണിച്ചു തീർക്കാനാവാത്ത വൈഭവങ്ങളെ ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നമ്മൾ ഇഷ്ടപ്പെടുന്ന മക്കളുടെ ഗുണഗണങ്ങള് എല്ലാവരും അറിയണം എന്ന് നമ്മൾ ആഗ്രഹിക്കും, അല്ലെ? അതുപോലെ ഭഗവാന്റെ ഗുണഗണങ്ങള് എല്ലാവരും അറിയണം എന്ന് അർജുനൻ ഇവിടെ ആഗ്രഹിക്കുകയാണ്, അല്ലെ? ഒരു ബ്രഹ്മാണ്ട ആ ശക്തി പ്രകടനം, അതാണ് ഇവിടെ ഇപ്പൊ നടക്കാൻ പോകുന്നത്. ഈ പ്രപഞ്ച ഘടകങ്ങളുടെ ഉൽപ്പത്തിയും ലയവും ഒരിക്കലും കോട്ടം തട്ടാത്ത അങ്ങയുടെ മഹാത്മ്യത്തെ കുറിച്ചും ഒക്കെ പറഞ്ഞതിൽ നിന്ന് അങ്ങയുടെ ആ നിത്യമുക്ത സ്ഥിതിയും ഞാനിപ്പോ മനസ്സിലാക്കി എന്ന് അർജുനൻ പറയാണ്. വിശ്വരൂപ ദർശനത്തിലെ 3-ാമത്തെ ശ്ലോകത്തിന്റെയാണ്. പ്രപഞ്ചത്തെ മുഴുവൻ പിന്തുണയ്ക്കുകയും വ്യാപിക്കുകയും ചെയ്യുന്ന രൂപത്തെ കാണാനുള്ള ആഗ്രഹം അർജുനൻ പ്രകടിപ്പിക്കുന്നു. എന്തുകൊണ്ടാണ് അർജുനൻ കൃഷ്ണനോട് തന്റെ വിശ്വരൂപം കാണിക്കാൻ ആവശ്യപ്പെടുന്നത്? മാതാജി 3-ാമത്തെ ശ്ലോകം ഇവിടെ ഉണ്ട്, വായിക്കട്ടെ. വായിക്കൂ. ഈ പറഞ്ഞ കാര്യങ്ങള് ഭഗവാന്റെ അനുഗ്രഹത്താലെ അനുഭവിക്കാൻ കഴിയുമോ എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. 3-ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ത്വമാത്മാനം പരമേശ്വര ദ്രഷ്ടും ഇച്ഛാമി തേ രൂപം ഐശ്വര്യം പുരുഷോത്തമ. ഇതിന്റെ മീനിങ് ഇവിടെ ഇല്ല. ഇതിൽ അങ്ങനെയല്ല ഇല്ല മാതാജി, വേറെ ആരെങ്കിലും വായിച്ചോളൂ. 3-ാമത്തെ ശ്ലോകം വായിക്കണോ? അത് അർത്ഥം വായിച്ചാ മതി. ഹേ പുരുഷോത്തമ, ഹേ പരമസ്വരൂപനെ, അങ്ങു തന്നെ സ്വയം വിവരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥമായ സ്ഥിതിയിൽ ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ഈ വിഷ്കാരത്തിൽ നിന്നും ചേർന്ന് നിൽക്കുന്നതെങ്ങനെയാണ് എന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ ആ രൂപം എനിക്ക് കാണണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അങ്ങീ പറഞ്ഞതെല്ലാം നേരിൽ കാണിച്ചു തരാൻ സാധിക്കുമെങ്കിൽ എനിക്ക് ആഗ്രഹമുണ്ട് എന്നാണ് പറയണത്. ഇത് അനിത മാതാജി ഇത് വായിച്ചോളൂ. 1, 2, 3, 4. 4-ാമത്തതാ? അല്ല, ഇവിടെ കാണുന്നില്ലേ? ഇവിടെ സ്ക്രീൻ. എല്ലാവർക്കും കൃഷ്ണനെ ദിവ്യപ്രഭാവത്തെ ബോധ്യപ്പെടുത്താൻ വേണ്ടി 11-ാമത്തെ അധ്യായം 1-ാമത്തെ ഭാവാർത്ഥം. മറ്റുള്ളവർക്കും വിശ്വാസമുളവാക്കാൻ വേണ്ടി അർജുനന് വ്യക്തിപരമായ ആഗ്രഹമൊന്നുമില്ലെങ്കിലും കൃഷ്ണന്റെ വ്യക്തിപരമായ രൂപത്തിൽ അവനെ കാണുന്നതിൽ കുറച്ചും കൂടെ ക്ലിയർ അല്ല, കാണുന്നതിൽ സംതൃപ്തനാണ്. ഭാവാർത്ഥം 3-ാമത്തത്. വഞ്ചകരെ ഒഴിവാക്കാൻ ഭാവിയിൽ അവതാരങ്ങളായി വേഷമിടുന്ന നിരവധി വഞ്ചകർ ഉണ്ടാകുമെന്നതിന് ഒരു മാനദണ്ഡം സ്ഥാപിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു. 3 ഭാവാർത്ഥം. അർജുനൻ കൃഷ്ണന്റെ പ്രസ്താവനയെ സാധൂകരിക്കാൻ ആഗ്രഹിക്കുന്നു. കൃഷ്ണൻ സൈദ്ധാന്തികമായോ തത്വശാസ്ത്രപരമായോ മാത്രമല്ല യഥാർത്ഥത്തിൽ അവന്റെ രൂപം കാണിക്കുന്നു. ഹരേ കൃഷ്ണ. ഭഗവാന്റെ രൂപം കാണാനുള്ള യോഗ്യതകൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഭഗവാന്റെ കാരുണ്യത്താൽ ഭഗവാൻ വെളിപ്പെടുത്തിയാൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. മാനസിക ഊഹാപോഹങ്ങൾ അല്ലെങ്കിൽ ഭൗതികേന്ദ്രിയങ്ങളുടെ ധാരണ എന്നിവ കൊണ്ടൊന്നും സാധ്യമല്ല. ഭഗവാൻ യോഗേശ്വരൻ എന്നാണ് അഭിസംബോധന ചെയ്തിട്ടുള്ളത്. ഈ പ്രഭുപാദ് എന്താ പറയണേ? ഭഗവത്ഗീതയിലുള്ളതിലുപരി ഈ ഭഗവാനെ കുറിച്ച് അറിയാൻ വേറെ ഒന്നുമില്ല. പ്രേമഭക്തിയോടെ നമ്മള് ഭഗവാനെ സേവിക്കുക, അത് മാത്രമാണ് നമുക്കിപ്പോ ചെയ്യാനുള്ളത്. ഇപ്പൊ
ഈ ഈ ഈ ഭഗവാന്റെ ആ യൂണിവേഴ്സൽ ഫോം അത് കാണാനുള്ള അർഹതയുണ്ടോ എന്ന് ഭഗവാൻ തന്നെ തീരുമാനിക്കണം എന്നാണ് 4-ാമത്തെ ശ്ലോകം പറയുന്നത്. 4-ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ലീലാവതി മാതാജി വായിച്ചു. വായിക്കാം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മന്യസേദിത ശക്യം മയാ ദുഷ്ടമിതി പ്രഭോ യോഗേശ്വര തതോ മേ ത്വം ദർശയാത്മാനമവ്യയം നിവർത്തനം. പ്രഭോ, അങ്ങയുടെ വിശ്വരൂപം കാണുവാനുള്ള കരുത്ത് എനിക്കുണ്ടെന്ന് അങ്ങ് കരുതുന്നുവെങ്കിൽ അല്ലയോ സർവയോഗേശ്വര, ദയവായി ആ നിശ്ചയമ വിശ്വരൂപം എനിക്ക് കാണിച്ചു തരണമേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഗുരുവിനോട് അപേക്ഷിക്കുകയാണ്. ഒപ്പം നമുക്കതിന് അർഹതയുണ്ടോ എന്നും ഗുരു പരിശോധിക്കും അല്ലെ. എനിക്കതിന് കഴിവുണ്ടെങ്കിൽ എനിക്കത് കാണിച്ചു തരൂ എന്നാണ് അർജുനൻ ഇവിടെ പറയണത്. അപ്പൊ നമ്മള് ഭഗവാന് പ്രിയമാകുന്ന തരത്തിൽ പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം അല്ലെ. വർക്ക് ഇൻ സച്ച് എ വേ ദാറ്റ് കൃഷ്ണ വിൽ സീ യു. അല്ലാണ്ട് നമ്മള് ഭഗവാനെ കാണുന്നതിനേക്കാൾ കൂടുതല് ഭഗവാൻ നമ്മളെ കാണണം. ആ തരത്തിൽ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കണം അല്ലെ. അപ്പോ ഇവിടെ എന്താ പറയണേ, അർജുനന്റെ അഭ്യർത്ഥന കേട്ടപ്പോഴ് ഭഗവാൻ തുടർന്ന് പറയണതാണ് 5-ാമത്തെ ശ്ലോകം. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. പശ്യ മേ പാർത്ഥരൂപാണി ശതശോ അധസഹസ്രശ നാനാവിധാനി ദിവ്യാനി നാനാവർണാകൃതീനി ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളിലുമുള്ള എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. ഹരേ കൃഷ്ണ. വിരാട് രൂപം അല്ലെ, വിശ്വരൂപം, അത് കാണിക്കുന്നതിന് മുമ്പ് അതിനെക്കുറിച്ചുള്ള ഒരു ഇൻട്രൊഡക്ഷൻ നൽകാണ്. നീ അത്ഭുത പരതന്ത്രനാവും, നഗ്ന നേത്രങ്ങൾ കൊണ്ട് നിനക്ക് കാണാൻ സാധിക്കില്ല എന്നൊക്കെ പറയാണ്. എണ്ണമറ്റ ബ്രഹ്മാണ്ടങ്ങളും നാനാവിധ രൂപങ്ങളിലും ആകൃതികളിലും വർണ്ണങ്ങളിലുമുള്ള ആ വിരാട് രൂപം നീ കണ്ടാലും എന്ന് പറഞ്ഞിട്ട് അത് കാണിക്കാൻ പോകുകയാണ്. അപ്പൊ താൻ കാണിക്കാൻ പോകുന്ന ആ ഇതിലുണ്ടാവാൻ പോകുന്നവയെ കുറിച്ച് പറയാണ് 6-ാമത്തെ ശ്ലോകം. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. മാതാജി റാണി മാതാജി വായിച്ചോ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി എന്റെ കയ്യിൽ ഇപ്പൊ ബുക്കില്ല, എന്റെ ശ്ലോകം വരുമ്പോ ഞാൻ പ്രഭു വായിച്ചോ. രവികുമാർ പ്രഭു വായിച്ചോളൂ. ഹരേ കൃഷ്ണ. പ്രഭു വായിക്കുന്നുണ്ടോ? വായിക്കാം. ഓക്കെ. 6 പശ്യാദിത്യാൻ വസൂൻ രുദ്രാനിശ്വാനൗ മരുതസ്തദാ ബഹുന്യദൃഷ്ടിപൂർവാണി പശ്യാശ്ചര്യാണി ഭരത. ഭാരതശ്രേഷ്ഠ, ഇതാ ആദിത്യർ, വസുക്കൾ, രുദ്രന്മാർ, അശ്വനി ദേവന്മാർ, മരുത്തുക്കൾ, ദേവതമാർ തുടങ്ങി ഇതിനു മുമ്പ് മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത അത്യാശ്ചര്യങ്ങൾ പലതും ദർശിച്ചുകൊള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. 12 ആദിത്യന്മാര്, 8 വസുക്കള്, 11 രുദ്രന്മാര്, അശ്വിനി ദേവന്മാര്, 49 മരുത്തുക്കള്, ദേവതമാര്, മുമ്പ് കണ്ടിട്ടില്ലാത്ത അത്ഭുത രൂപങ്ങളും അതിന്റെ പ്രവർത്തനങ്ങളും ഒക്കെ കണ്ടുകൊള്ളൂ എന്നാണ് പറയണത്. എങ്ങും നിറഞ്ഞു നിൽക്കുന്ന തന്റെ ആ വിശ്വരൂപത്തിനെ കാണാൻ ഒരുങ്ങിക്കൊള്ളൂ എന്ന് ഭഗവാൻ പറയാണ്. 7-ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. പ്രവീൺ പ്രഭു. ഹരേ കൃഷ്ണ. വായിക്കുന്നില്ലേ? ഹരേ കൃഷ്ണ. വായിക്കുന്നുണ്ടോ? വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഏകൈകസ്ത്വം ജഗത് കൃതം പശ്യാദ്യസചരാചരം നാമദേവേ ഗൂഢാകേശ യശ്ചാന്യത് ദ്രഷ്ടുമിച്ഛസി. അല്ലയോ അർജുനൻ, നീ കാണാനിരിക്കുന്നത് എന്തും ഇപ്പോൾ തന്നെ എന്റെ വിദ്യ ശരീരത്തിൽ കണ്ടുകൊള്ളു. ഇപ്പോൾ കാണാനാഗ്രഹിക്കുന്നതും മാത്രമല്ല, മാതാജി കേൾക്കുന്നില്ല. ഒരു മൂളലുണ്ട് മാതാജി, എല്ലാവർക്കും ഉണ്ടോ? എന്റെ ഫോണിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഒരു മൂളലിടയിൽ കൂടെ വരുന്നുണ്ട്. ഒരു ചെറിയ സൗണ്ട് ഉണ്ട്. അതെല്ലാരും മ്യൂട്ടാക്കി വെക്കാമെങ്കിൽ ചിലപ്പോ മാറുമെന്ന് തോന്നുന്നു. എല്ലാരും അൺമ്യൂട്ട് ചെയ്ത് വെച്ചേക്കുക, അതുകൊണ്ടാ. ഹരേ കൃഷ്ണ. വായിച്ചു മാതാജി.
അല്ലയോ അർജുന, നീ വായിച്ചു കഴിഞ്ഞോ? ഹരേ കാണാനിരിക്കുന്നത് കൃഷ്ണ. ഇപ്പോൾ തന്നെ അല്ലയോ എന്റെ അർജുന, നീ ദിവ്യ കാണാൻ ഇച്ഛിക്കുന്നത് എന്തും ഇപ്പോൾ തന്നെ എന്റെ ശരീരത്തിൽ കണ്ടുകൊള്ളൂ. നീ ഇപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നത് മാത്രമല്ല, മേലിൽ കാണാൻ ആഗ്രഹിച്ചേക്കാവുന്നത് പോലും സർവചരാചരങ്ങളും ഇവിടെ ഒത്തിണങ്ങിയിരിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. വിശ്വം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന എന്റെ ശരീരത്തില് നിനക്ക് എല്ലാം കാണാൻ സാധിക്കും എന്നാണ്. അർജുനൻ സാധാരണ മനുഷ്യനാണ് അല്ലെ? സ്വയമേവ ഈ വിശ്വരൂപം കാണാനുള്ള പക്വതയൊന്നും വന്നിട്ടില്ല. ദിവ്യ ചക്ഷുസ് തരാം എന്ന് പറയാണ്. 8ാമത്തെ ശ്ലോകം. നതുമാം ശക്യസേ ദ്രഷ്ടും അനേനൈവ സ്വചക്ഷുഷ ദിവ്യം ദദാമി തേ ചക്ഷു പശ്യമേ യോഗമൈശ്വരം. പക്ഷേ നിന്റെ ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല. അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു. എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളൂ എന്നാണ്. അപ്പൊ ദിവ്യ ചക്ഷുസ് കൊണ്ട് ഈശ്വര രൂപസ്ഥിതിയെ കണ്ടുകൊള്ളുക എന്നാണ്. ഭഗവാൻ ബാലലീലയില് വായിൽ മണ്ണ് നോക്കാൻ വേണ്ടിയിട്ട് യശോദാമ്മ ശ്രമിച്ചപ്പോഴ് അല്ലെ, അത്രയും ഉൾക്കൊള്ളാനുള്ള കഴിവൊന്നും ആ അമ്മയ്ക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ട് പെട്ടെന്ന് തന്നെ അത് മറക്കുന്നുണ്ട് അല്ലെ. ഭഗവാൻ അറിയാം എന്റെ അമ്മ പാവ അമ്മ, പേടിക്കണ്ട പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അത് മറച്ചു കളയുന്നു. അതുപോലെ അർജുനൻ ഇനി ഭയപ്പെടണ്ട പറഞ്ഞിട്ട് ഇൻട്രൊഡക്ഷൻ ഒക്കെ കൊടുത്തു അല്ലെ. പരമഭാഗവതര് ഭക്തര് പലരും ഭഗവാനെ നേരിൽ കണ്ടിട്ടുണ്ട് എന്നാണ്. വില്ലുമംഗലം, അതുപോലെ നമ്മുടെ ഏരിപ്പാട് ഒക്കെ അല്ലെ, കുറൂരമ്മ, അവർക്കൊക്കെ നേരിട്ട് ഭഗവാൻ ദർശനം കിട്ടിയ മഹാത്മാക്കളാണ്. അപ്പോ ദ്വിഭുജ രൂപത്തിലാണ് അവരൊക്കെ കണ്ടത്. എന്നാൽ ഈ വിശ്വരൂപം അത് സാധാരണമല്ല അല്ലെ, അത്ര കോമൺ അല്ല എന്നുള്ളതാണ്. ഇപ്പൊ ഭഗവാൻ വിശ്വരൂപത്തെ കാണിച്ചു കൊടുത്തതിനെ കുറിച്ചിട്ട് ഇനി സഞ്ജയൻ ധൃതരാഷ്ട്ര രാജാവിന് വിവരിച്ചു കൊടുക്കുന്നതാണ് 9ാമത്തെ ശ്ലോകം മുതല്. സഞ്ജയ ഉവാച ഏവമുക്ത്വാ തതോ രാജൻ മഹായോഗേശ്വരോ ഹരി ദർശയാമാസ പാർത്ഥായ പരമം രൂപമൈശ്വരം. സഞ്ജയൻ പറഞ്ഞു, അല്ലയോ രാജാവേ, ഇങ്ങനെ പറഞ്ഞിട്ട് യോഗേശ്വരനായ കൃഷ്ണ ഭഗവാൻ തന്റെ ദിവ്യമായ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തി. ആ വിശ്വരൂപം ഇതാ കാട്ടിക്കൊടുത്തു. തന്റെ സങ്കല്പത്തിനനുസരിച്ച് ഏത് രൂപം എടുക്കാനുള്ള കഴിവുണ്ട് അല്ലെ. ശ്രീകൃഷ്ണൻ പ്രപഞ്ചം മുഴുവൻ താൻ മാത്രമേ ഉള്ളൂ എന്നുള്ള ആ സത്യത്തിനെ വെളിവാക്കി കാട്ടിക്കൊടുത്തു. അതാണ് ഇവിടെ നടന്നത്. എങ്ങനെയായിരുന്നു ആ വിശ്വരൂപമെന്ന് സഞ്ജയൻ വിവരിക്കുന്നതാണ് 10ഉം 11ഉം ശ്ലോകങ്ങൾ വായിച്ചോളൂ. ലൈഡില്ലേ മാതാജി ഇതില്? ഹരേ കൃഷ്ണ. വായിക്കുന്നോ ബിന്ദു മാതാജി? വായിക്കുന്നോ? ഹരേ കൃഷ്ണ. അനേക ഭക്ത നയന അനേകാത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യാനേകോദ്യതായുധം ദിവ്യമാലാംബരധരം ദിവ്യം ഗന്ധാനുലേപനം സർവാശ്ചര്യമയം ദേവം അനന്തം വിശ്വതോമുഖം. ആ വ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരുന്നു. അത്ഭുതാവകവും തേജോമയവും അമേയവും സർവ്വവ്യാപ്തവുമായിരുന്നു ആ രൂപം. ഹരേ കൃഷ്ണ. സമയം പോകും മാതാജി, അതുകൊണ്ട് ഞാൻ വായിച്ചത്. ആരും വായിക്കുന്നുമില്ല. അത് നല്ലതാ. ഹരേ കൃഷ്ണ. അപ്പോ ആ വ്യാപ്തമായിട്ടുള്ള രൂപം പ്രകടിപ്പിച്ചു ഇവിടെ അല്ലെ. എന്താണ് കണ്ടത്? അനേകം മുഖങ്ങള്, എണ്ണമറ്റ കണ്ണുകള്, ദൃശ്യം, അനേകം ദിവ്യാഭരണങ്ങളാൽ അലങ്കൃതമായിട്ടുള്ള ആ രൂപം ഭഗവാന്റെ രൂപം അത്ഭുതാവഹവും തേജോമയവും അമേയവും സർവവ്യാപ്തമായിരുന്നു. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന തരത്തിലുള്ള രൂപം. 1000 സൂര്യന്മാർ ഉദിച്ചുയർന്ന പോലുള്ള പ്രകാശത്തിനെ വർണ്ണിക്കുന്നുണ്ട്. 12ാമത്തെ ദിവ്യ സൂര്യ സഹസ്രസ്യ ഭവേദ്യുഗപദുദ്ധിത യദി ഭാസദൃശി സ്യാദ് ഭാസസ്തസ്യ മഹാത്മന. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോട് തുല്യമായിരുന്നു ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാപൂരം അല്ലെ. കണ്ണുകൾക്ക്, ആ മാംസചക്ഷുസുകൾക്കൊന്നും താങ്ങാനാവില്ല. ഭഗവാന്റെ യോഗ ഈശ്വരത്തെ അർജുനൻ മാത്രാണ് കാണുന്നത്, മറ്റുള്ളവർ കാണുന്നില്ല. ഇത്രയും ശക്തമായ രൂപം കാണാൻ അർജുനന് ദിവ്യ ചക്ഷുസ് നൽകിയിട്ടുണ്ട്. അതിനാലാണ് കാണാൻ സാധിക്കുന്നത്. സഞ്ജയനും ദിവ്യ ചക്ഷുസ് നൽകിയിട്ടുണ്ട്. സഞ്ജയൻ ഇത് കണ്ടിട്ട്
ധൃതരാഷ്ട്രർക്ക് വിവരിച്ചു കൊടുക്കുന്നതാണ്. 14 ലോകങ്ങളായി വെവ്വേറെയായി മനസ്സിലാക്കിയ ലോകങ്ങള് അല്ലെ? നമ്മൾ പറഞ്ഞിട്ടുണ്ട് 14 ലോകങ്ങളാണ് നമുക്കറിയാം. പക്ഷെ അതൊക്കെയും ഒറ്റ സ്ഥലത്തായിട്ട് കാണുകയാണ് അർജുനൻ ഇപ്പോ. തത്രൈകസ്തം ജഗത് കൃഷ്ണം പ്രവിഭക്തമനേകദാ അപശ്യ ദേവദേവസ്യ ശരീരേ പാണ്ഡവസ്തദാ. വിശ്വാത്മകമായിട്ടുള്ള ആ ഭഗവത് രൂപത്തില് അപരിമേയമായ പ്രപഞ്ചത്തിന്റെ നാനാ വിഭാഗങ്ങളും ഒരേ സമയം അർജുനന് കാണാൻ സാധിച്ചു. ആ ഭഗവത് ശരീരത്തില് ഓരോ അവയവങ്ങളായിട്ട് ഓരോ ലോകങ്ങളെ കാണുകയാണ്. വിശ്വാത്മകമായിട്ടുള്ള ആ രൂപം അല്ലെ? അർജുനൻ കണ്ടിട്ട് ഇങ്ങനെ വിസ്മയം പൂണ്ട് നിൽക്കുകയാണ്. ഈ ദർശനം ഉളവാക്കിയ ആശ്ചര്യം അർജുനനെ രോമാഞ്ചകഞ്ചുകിതനാക്കി. അതാണ് ഇവിടെ പറയുന്നത് 14. തദസ വിസ്മയാവിഷ്ടോ ഹൃഷ്ടരോമാ ധനഞ്ജയ പ്രണമ്യ ശിരസാ ദേവം കൃതാഞ്ജലിരഭാഷത. പിന്നെ അർജുനൻ പരിഭ്രാന്തനായി, വിസ്മയാധീനനായി, രോമാഞ്ചം പൂണ്ട് കൃഷ്ണന്റെ മുന്നിൽ ശിരസ് കുനിച്ച് തൊഴുതുകൊണ്ടിങ്ങനെ പറഞ്ഞു. എന്താ പറയണേ? ഒരു ഏകദേശ രൂപം ഭഗവാൻ നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാലും ഇത്രയ്ക്ക് ആശ്ചര്യചകിതനായി പോയി അർജുനൻ. ഇത്ര ഉണ്ടായെന്ന് കരുതിയില്ല അല്ലെ? പറഞ്ഞപ്പോഴ് ഒരു ഇൻട്രൊഡക്ഷൻ ഒക്കെ ആദ്യം കൊടുത്തതാണ് ഭഗവാൻ. പക്ഷേ ഇതില് ആശ്ചര്യപ്പെട്ടു പോയി, ആശ്ചര്യചകിതനായി പോയി അർജുനൻ. അത്ഭുത പരതന്ത്രനായിട്ടുള്ള അർജുനൻ ഭഗവാന് മുന്നിൽ ശിരസ് കുനിച്ച് കൈകൂപ്പിക്കൊണ്ട് പറയാണ്. അർജുന ഉവാച പശ്യാമി ദേവാംസ്തവ ദേവദേഹേ സർവാംസ്തഥാ ഭൂതവിശേഷ സംഘാൻ ബ്രഹ്മാണമീശം കമലാസനസ്ഥം ഋഷീംശ്ച സർവാനുരഗാംശ്ച ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, അവിടുത്തെ ശരീരത്തിൽ സകല ദേവന്മാരെയും മറ്റു സകല ജീവജാലങ്ങളെയും ഞാൻ കാണുന്നു. മാത്രമല്ല താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദിവ്യ സർപ്പഗണങ്ങൾ എന്നിവരെയും ഞാൻ കാണുന്നു. അപ്പൊ ഭഗവാൻ പറഞ്ഞതൊക്കെ ശരി തന്നെയെന്ന് ആശ്ചര്യത്തോടെ പറയാണ് അല്ലെ? ദിവ്യ ചക്ഷുസ് വേണം, അല്ലാതെ നിനക്ക് ഈ പ്രകാശപൂരമായിട്ടുള്ള ഈ രൂപം നിനക്ക് ദർശിക്കാൻ സാധിക്കില്ല എന്നൊക്കെ ഭഗവാൻ പറഞ്ഞു. അതൊക്കെ ശരിയാണ് എന്നിപ്പോ അർജുനൻ ബോധ്യപ്പെട്ടു. അപ്പോ ഇനി ഈ ഭഗവാനെ ഈ വിശ്വരൂപത്തില് കാണാനാവുന്നില്ല അല്ലെ? ഇതിലിപ്പോ എന്താണ്? തുടക്കം എവിടെയാണ്? മധ്യം എവിടെയാണ്? അന്ത്യം എവിടെയാണ്? ഒന്നും എനിക്ക് കാണാൻ സാധിക്കുന്നില്ലല്ലോ. എവിടെയും ഭഗവാനെ മാത്രമേ കാണുന്നുള്ളൂ. മുഴുവൻ ജീവജാലങ്ങളും അങ്ങയുടെ ശരീരത്തിൽ കാണുകയാണിപ്പോ ചെയ്യുന്നത് എന്ന് പറയാണ് ഭഗവാൻ. 16-ാമത്തെ ശ്ലോകം വായിക്കുന്നുണ്ടോ? ആരെങ്കിലും വായിച്ചോളൂ. വായിക്കട്ടെ സാജി? ആ. ഹരേ കൃഷ്ണ. അനേക ബാഹൂദരവസ്ത്രോ നേത്രം പശ്യാമി ത്വാം സർവദാനന്ദരൂപം നാന്തം ന മധ്യം ന പുനസ്തപാദീം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപ. അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായുകളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല. ആദ്യമോ മധ്യമോ ആനന്ദമോ കാണുന്നില്ല. ഹരേ കൃഷ്ണ. വിശ്വരക്ഷകനാണ് അങ്ങ് അല്ലേ? അദ്ദേഹത്തിലൂടെ സർവ പ്രപഞ്ചങ്ങളും കാണാൻ സാധിക്കുകയാണ്. ഇവിടെ എന്താ പറയണേ? രസങ്ങള് ചൈതന്യ ചരിതാമൃത മധ്യലീലയില് ശാന്ത ദാസ്യ സാഖ്യ വാത്സല്യ മധുര രസനാമ കൃഷ്ണ ഭക്തി രസമധ്യേ ഹേ ഭഞ്ജ പ്രധാന. പരമദിവ്യോത്തമ പുരുഷനെ അനുഭവിച്ചറിയുന്ന പ്രധാന അതീന്ദ്രിയ ലയനങ്ങൾ 5 അല്ലെ? ശാന്ത ഭാവം അല്ലെങ്കിൽ ശാന്തരസം, ദാസ്യരസം, അങ്ങനെയുള്ളത്. ശാന്തരസം 5 പ്രാഥമിക രസങ്ങള് പ്രധാനപ്പെട്ടവ ഇവിടെ. അത് കൂടാതെ പ്രധാനം ഇത് മുഖ്യമായത് ഇത് ഗൗണ രസങ്ങള്, സപ്തരസങ്ങള് വേറെയുണ്ട്. അതേതാണ്? ഹാസ്യം, അത്ഭുതം, വീരം, കരുണം, രൗദ്രം, ബീഭത്സം, ഭയം, അങ്ങനെയുള്ളത്. അത് ദ്വിതീയ രസങ്ങള്. ഇത് പ്രാഥമികം ആയിട്ടുള്ള രസങ്ങള്. അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോ ഭഗവാന്റെ വിശ്വരൂപത്തിന്റെ തന്റെ സാക്ഷാത്കാരങ്ങള് വെളിപ്പെടുത്തുകയാണ്. എന്തൊക്കെയാണ് അവിടെ സാക്ഷാത്കരിക്കാൻ സാധിച്ചത് എന്ന് ഇവിടെ പറയാണ് ചെയ്യുന്നത്. അപ്പോ വിശ്വരൂപത്തില് മഹാവിഷ്ണുവിന്റെ പൂർണ്ണ രൂപം അർജുനൻ കാണുകയാണ്. 17-ാമത്തെ ശ്ലോകം വായിച്ചോളൂ.
ദീപ്തിമന്തം പശ്യ ഹരേ കൃഷ്ണ മാതായി വായിക്കട്ടെ. ആ വായി. ഹരേ കൃഷ്ണ. കിരീടിനം ഗതിനം ചക്രണം ച തേജോരാശിം സർവതോ ദീപ്തിമന്തം പശ്യാമി ത്വാം ദുർനിരീക്ഷം സമന്താത് ദീപ്താനാർക്ക ജിതേ അപ്രമേയം. ഹരേ കൃഷ്ണ. വിവർത്തനം. ആളിക്കത്തുന്ന അഗ്നിയുടെയും മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴപ്പരക്കുന്നതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദൃശ്യമാണ് അങ്ങയുടെ ഈ രൂപം. എങ്കിലും അനേക വിധത്തിലുള്ള കിരീടങ്ങളും ഗതകളും ചക്രങ്ങളും ധരിച്ച തേജോമയമായ ഈ രൂപം ഞാൻ എവിടെയും കാണുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോ എന്താ പറയണേ, ഈ ആളിക്കത്തുന്ന അഗ്നിയുടെ അതുപോലെ മധ്യാഹ്ന സൂര്യന്റെയും പ്രകാശം പോലെ ആ കണ്ണഞ്ചിപ്പിക്കുന്ന ആ മഹാജ്യോതിസ് കൊണ്ട് അങ്ങയുടെ രൂപം ക്ലിയർ ആവണില്ല അല്ലെ, നോക്കാൻ പറ്റണില്ല. ഉച്ചയ്ക്ക് സൂര്യനെ നമുക്ക് കാണാൻ വിഷമാണ് നോക്കാൻ. ഇത് 1000 സൂര്യന്മാർ ഉദിച്ചുയർന്ന പോലെയുള്ള പ്രകാശാണ്. എങ്ങനെ നോക്കാൻ പറ്റും അല്ലേ? അനേക വിധത്തിലുള്ള കിരീടങ്ങള് ഗദകള് ചക്രങ്ങളൊക്കെ ധരിച്ചിട്ടുള്ള ആ തേജോമയമായ രൂപമാണ് ഞാൻ എവിടെയും കാണുന്നത് എന്ന് അർജുനൻ പറയാണ്. ഇപ്പോ വിഭൂതി യോഗത്തിലൂടെ ഭഗവാൻ പറഞ്ഞു കൊടുത്ത കാര്യങ്ങള് ഇവിടെ അനുഭവവേദ്യമാക്കുകയാണ്. ആ ജ്ഞാനം അത് വിജ്ഞാനമായിട്ട് മാറുകയാണ്. 18ാമത്തെ ശ്ലോകം. ത്വമക്ഷരം പരമം വേദിതവ്യം ത്വമസ്യ വിശ്വസ്യ പരം നിധാനം ത്വമവ്യയ ശാശ്വത ധർമ്മഗോപ്ത സനാതനസ്ത്വം പുരുഷോ മതോ മേ. ആദിമമായ പരമലക്ഷ്യം അങ്ങാണ്. ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമസ്ഥാനവും അങ്ങ് തന്നെ. അവ്യയനും പുരാതനനും ശാശ്വത ധർമ്മത്തിന്റെ സംരക്ഷകനുമായ ചിത് പുരുഷൻ അങ്ങാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പ്രകൃതിയെ നിയന്ത്രിക്കുന്ന പുരുഷൻ അങ്ങ് തന്നെയെന്ന് എനിക്കിപ്പോ മനസ്സിലായി എന്നാണ് അർജുനൻ പറയണത്. ഇപ്പൊ ഭഗവാന്റെ ആദ്യവും അന്തവും മധ്യവും ഒന്നും കാണുന്നില്ല എന്ന് മുൻ ശ്ലോകത്തിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ഇവിടെ എന്താ പറയണേ? അനാദി മധ്യാന്തം അനന്തവീര്യം അനന്തബാഹും ശശി സൂര്യനേത്രം പശ്യാമി ത്വാം ദീപ്ത ഹുതാശവക്ത്രം സ്വതേജസാ വിശ്വമിദം തപന്തം. എവിടേക്ക് തുടക്കമോ മധ്യമോ അവസാനമോ ഒന്നുമില്ല. അമേയമാണ് അങ്ങയുടെ പ്രഭാവം. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരാകുന്ന കണ്ണുകളും അങ്ങയ്ക്കുണ്ട്. വായിൽ നിന്ന് തീ പാളുന്നു. അങ്ങയുടെ തേജസ്സാലെ ലോകമെമ്പാടും ജ്വലിക്കുന്നതായും ഞാൻ കാണുന്നു. അപ്പൊ നാവ് ഇങ്ങനെ പുറത്തേക്ക് ഇടുമ്പോഴ് ആ രൂപം നാവ് പുറത്തേക്ക് ഇടുമ്പോഴ് അഗ്നിജ്വാലയാണ് വരുന്നത് അതിൻ്റെ ഉള്ളിൽ നിന്ന്. അപ്പോ ഈ ഓരോ ജന്മത്തിനും കാരണം കർമ്മമാണ് അല്ലെ. ജന്മം കർമ്മത്തിനു കാരണമാവണു. ഭഗവാന് ആദിയുമില്ല അന്തവുമില്ല മധ്യവുമില്ല. ഏതാദ്യം എന്ന് പറയാൻ സാധിക്കാത്ത വിധത്തിലാണ് ഈ രൂപം ഇപ്പോ അർജുനൻ ദർശിച്ചത്. ഇപ്പോ ഈ ഭൂമിക്കും അന്തരീക്ഷത്തിനും ഇടയിലൊരു ശൂന്യമായിട്ടുള്ള ഭാഗമുണ്ട്. എന്നാൽ ഇപ്പൊ അതുപോലും കാണുന്നില്ല. സർവത്ര ഭഗവാനാണ് എന്നാണ്. ദ്യാവാ പൃഥിവ്യോരിതമന്തരം ഹി വ്യാപ്തം ത്വയൈകേന ദിശശ്ച സർവാ ദൃഷ്ട്വാദ്ഭുതം രൂപമുഗ്രം തവേദം ലോകത്രയം പ്രവ്യഥിതം മഹാത്മൻ. അങ്ങ് ഏകനാണെങ്കിൽ കൂടി ഭൂമി ആകാശങ്ങളും സർവദിഗ്മുഖങ്ങളും അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. സർവോത്തമ ആശ്ചര്യകരവും ഭയാവഹവുമായ ഈ രൂപം കണ്ടിട്ട് 3 ലോകങ്ങളും സംഭ്രാന്തി കൊള്ളുന്നു. ഭയമുണ്ട്, ആശ്ചര്യമുണ്ട്, ആനന്ദമുണ്ട്, വിസ്മയമുണ്ട് അല്ലെ. അർജുനന് എന്തൊക്കെ വികാരങ്ങളാണ് അറിഞ്ഞൂടാ. പ്രപഞ്ചത്തിന് മുഴുവൻ ആത്മാവായിരിക്കുന്ന ആ ഭഗവാനെ ചരാചരാത്മാവായിട്ടുള്ള ആ ഭഗവാനെ കണ്ടിട്ട് ആശ്ചര്യചകിതനായിട്ടുള്ള അർജുനൻ പറയാണ്, താൻ മാത്രല്ല ഈ 3 ലോകങ്ങളിലുള്ളവരും ഈ രൂപം കണ്ട് ഭയക്കുന്നുണ്ട് എന്ന് അർജുനൻ പറയാണ്. ഇപ്പോ മറ്റു ലോകങ്ങളിലുള്ളവർക്കൊക്കെ ഇത് കാണാൻ സാധിച്ചു എന്നാണ്. അമീഹിത്വാം സുരസംഘാ വിശന്തി കേചിത് ഭീതാ ഭ്രാഞ്ജലയോ ഗൃണന്തി സ്വസ്തി ഇത്യുക്ത്വാ മഹർഷി സിദ്ധസംഘാ സ്തുവന്തി ത്വാം സ്തുതിഭി പുഷ്കലാഭി. ദേവഗണങ്ങളെല്ലാം ശരണം പ്രാപിച്ച് അങ്ങയിൽ ഉൾപ്പുകുന്നു, അതായത് പ്രവേശിക്കുന്നു. അവരിൽ ചിലർ വല്ലാതെ ഭയപ്പെട്ട് കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുന്നു. മഹർഷിമാരും സിദ്ധരും ലോകത്തിന് എല്ലാവിധ ശാന്തിയും ഭവിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട് അങ്ങയെ വൈദിക സൂക്തങ്ങളാൽ സ്തുതിക്കുന്നു.
മഹർഷി സിദ്ധ സംഘങ്ങളൊക്കെ ഭക്തി കൊണ്ട് വിറച്ച് കൈകൂപ്പി സ്തുതിക്കുകയാണ്. ഒരു വിസ്മയ ലോകത്ത് എത്തിച്ചേർന്ന പോലെയായി അർജുനൻ ഇപ്പോ, അല്ലേ? അപ്പോ എല്ലാ ദേവന്മാരും ഈ ഇത്രയും ഭീഷണമായിട്ടുള്ള വിശ്വരൂപവും അതിന്റെ തേജസ്സും കണ്ട് രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദേവന്മാരുടെ ഹരേ കൃഷ്ണ. ദേവന്മാരുടെ ഗണങ്ങളെ പ്രത്യേകം എടുത്തു പറയാണ്. 22-ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. രുദ്രാദിത്യമോ യേ ച സാധ്യ വിശ്വേശ്വരോ മരുതചോഷ്മപാച്ച ഗന്ധർവയക്ഷാസുരസിദ്ധ സംഘ ദിശന്തേ താം സ്മിതാ ചൈവ സർവേ. പരമശിവന്റെ വിവിധ ഭൂഭാവങ്ങളും കൂടാതെ ആദിത്യന്മാർ, വസുക്കൾ, സാധ്യർ, വിശ്വദേവന്മാർ, അശ്വിനി ദേവതകൾ, മരുത്തുക്കൾ, പിതൃക്കൾ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാർ, സിദ്ധന്മാർ എന്നീ വിവിധ രൂപധാരികളും ആശ്ചര്യത്തോടെ അങ്ങയെ നോക്കുന്നു. ഹരേ കൃഷ്ണ. 11 രുദ്രന്മാര്, 12 ആദിത്യന്മാര്, 8 വസുക്കള്, സാധ്യര്, വിശ്വദേവര്, അശ്വിനി ദേവകള്, മരുത്തുക്കള്, പിതൃക്കള്, ഗന്ധർവന്മാര്, യക്ഷര്, അസുരര്, സിദ്ധര് എല്ലാവരും അങ്ങയെ ആശ്ചര്യത്തോടെ നോക്കാണ്. അങ്ങയുടെ ശരീരത്തിൽ ഇരുന്നു കൊണ്ടാണ് അങ്ങയെ നോക്കുന്നത്, അല്ലേ? ഭഗവാൻ അങ്ങനെ പ്രപഞ്ചം നിറഞ്ഞിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ മറ്റുള്ളവരൊക്കെ ഭഗവാന്റെ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ് ഭഗവാനെ നോക്കുന്നത്. ആദ്യമൊക്കെ ആ വിശ്വരൂപനിലെ ശാന്തഭാവമായിരുന്നു. പതുക്കെ പതുക്കെ അത് മാറി വരുന്നതായിട്ട് അർജുനൻ കാണുകയാണ്. 23-ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. രൂപം മഹത്തേ ബഹുവക്ത്രനേത്രം മഹാബാഹോ ബഹുബാഹുരൂപദം ബഹുധരം ബഹുദ്രംഷ്ടാകരാളം ദൃഷ്ട്വാ ലോക പ്രവ്യഥിതാസ്തദാഹം. ഹേ മഹാബാഹു, എല്ലാ ഗ്രഹങ്ങളും അവയിൽ വാഴുന്നവരും ഭയാകുലരാണ്. അനേകം മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകര ദ്രംഷ്ടങ്ങളുമുള്ള അങ്ങയുടെ ഈ വിശ്വരൂപം കണ്ടിട്ട് സർവലോക നിവാസികളും ഞാനും അസ്വസ്ഥരാകുന്നു. ഹരേ കൃഷ്ണ. കരാളം ആണ്, ഭയാനകമായിട്ട് മാറുകയാണ്, അല്ലെ? അർജുനന്റെ സങ്കല്പത്തിനും അപ്പുറത്തേക്ക് മാറി വരുന്ന രൂപം. ആദ്യം അത്ഭുതമായിരുന്നു, പിന്നീട് അത് ഭയത്തിലേക്ക് മാറുകയാണ് എന്ന് തുറന്നു പറയാണ് അർജുനൻ. സമയം കഴിയും തോറും ഈ ഭയം കൂടി വരികയാണ്. ഈ ദർശനത്തെ മതിയാക്കി തന്നാൽ നന്നായി എന്ന നിലയിലേക്ക് അർജുനൻ മാറുകയാണ്. 24-ാമത്തെ ശ്ലോകം വായിച്ചോളൂ. വായിച്ചോ പ്രഭു, വായിച്ചോ. നഭസ്പൃശ്യം ദീപ്തമനേകവർണം വൃത്താന്തം ദീപ്തവിശാലനേത്രം ദൃഷ്ട്വാ ഹി ത്വാം പ്രബദ്ധിതാന്തരാത്മാ ധൃതിം ന വിദ്വാനി ശമം ച വിഷ്ണു. അല്ലയോ സർവവ്യാപിയായ വിഷ്ണു, ആകാശം മുട്ടുന്ന അങ്ങയെ അനേക വികിരണ വർണ്ണജാലങ്ങളോടുകൂടിയും പിളർന്ന വായോടുകൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോടുകൂടിയും കണ്ടിട്ട് എന്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥമാകുന്നു. എനിക്ക് എന്റെ സ്ഥൈര്യത്തെയോ മനസ്സിന്റെ സന്തുലനത്തെയോ നിലനിർത്താൻ കഴിയുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അർജുനൻ പറയാണ്, ഈ ദർശനത്തിനെ കണ്ടിട്ട് അല്ലേ ഇതൊന്ന് മതിയാക്കിയാലോ എന്നുള്ള രീതിയിലേക്ക് എത്തി അർജുനൻ. കാണണമെന്ന് പറയുകയും ചെയ്തു, അല്ലേ? ഭഗവാൻ കാട്ടിത്തരുകയും ചെയ്തു. ഇത്രയ്ക്ക് ഘോരമാവുന്ന അർജുനൻ കരുതിയില്ല, അല്ലേ? ഇപ്പോ ഒരു ഒരു പ്രസന്റേഷൻ കാണിക്കാൻ പറഞ്ഞു. ഇതിപ്പോ ഒരു ഹൊറർ ഷോ ആയി മാറിയ പോലെയായി, അല്ലെ? അവിടെ കണ്ടു നിൽക്കാൻ സാധിക്കുന്നില്ല. എന്നോട് കരുണ കാണിക്കണം എന്നുള്ള നിലയിലേക്കാണ്. സ്വയം പരിഭാഗപ്പെടുമ്പോൾ എത്ര നേരം വേണമെങ്കിലും കാണാൻ സാധിക്കും. എന്നാ അർജുനന് ഇപ്പൊ അത്രയ്ക്ക് പക്വത വന്നിട്ടില്ല അർജുനന്. അതുകൊണ്ട് അർജുനൻ ശരണാഗതിയിൽ എത്തുകയാണ്. 25-ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. കരാളാനി മുഖാനി ദിശോ ജാനേന ലോകനാഥനായ ദേവദേവ പാടുന്ന വിവർത്തനം. ലോകനാഥനായ ദേവദേവ പ്രസാദിക്കണേ. പാടുന്ന കാലാഗ്നി ജ്വാലകളെ പോലിരിക്കുന്ന ദംഷ്ട്രാകര
ശോകാടയാളങ്ങളായ അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് സമനില തെറ്റുന്നു, ഭ്രമം അനുഭവപ്പെടുന്നു. ഹരേ കൃഷ്ണ. എല്ലാ ദേവന്മാരും ഭഗവാനിൽ ശരണാഗതി അടയുന്നത് അർജുനൻ കാണുകയാണ്. ദിക്കുകൾ പോലും എനിക്ക് അറിയുന്നില്ല കൃഷ്ണ. ചുറ്റിലും അഗ്നി ജ്വലിപ്പിച്ച് അതിനകത്ത് നിൽക്കുന്ന പ്രതീതിയാണ് അർജുനൻ ഇപ്പൊ തോന്നുന്നത്. എന്നിൽ പ്രസാദിക്കൂ, ഈ ദർശനം അവസാനിപ്പിച്ചു തരൂ എന്നാണ് പറയണത്. അർജുനനെ കൂടുതൽ വിസ്മയിപ്പിച്ചുകൊണ്ടുള്ള ദൃശ്യങ്ങളാണ് പിന്നീട് കാണാൻ സാധിക്കുന്നത്. 26ഉം 27ഉം ശ്ലോകങ്ങൾ ഒരുമിച്ചാണ്. ഹരേ കൃഷ്ണ. ആരാ വായിക്കുന്നേ? കൃഷ്ണ. ഞാൻ വായിക്കട്ടെ മാതാജി? ആരെങ്കിലും വായിക്കുന്നില്ലെങ്കിൽ ഞാൻ വായിക്കാം. മാതാജി വായിക്കുന്നു. വിഷ്ണോദ്രോണപുത്രസ്തദാസോ സാഗസ്മദീയൈരവിരോധമുഖ്യൈ പത്രാണി ദേധരമാണാവിശന്തി ദുഷ്ടാകരാളാനി ഭയാനകാനി കേചിദ്ദിലഗ്നാദശനാന്തരേഷു സംദൃശ്യന്തേ ശൂന്യതൈരുത്തമാംഗേ. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാവരും അവരെ സഹായിക്കുന്ന രാജാക്കന്മാർ ദ്രോണർ, കർണർ എന്നിവരെയും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരുമെല്ലാം ഭീകരങ്ങളായ വായുകളിലേക്ക് അതിവേഗത്തിൽ കടന്നു പോവുകയാണ്. ആ ദൃഷ്ടങ്ങൾക്കിടയിൽപ്പെട്ട ചിലരുടെ ശിരസുകൾ ചതഞ്ഞ് അരയുന്നു. ഹരേ കൃഷ്ണ. വിചിത്രമായ കാഴ്ചയാണ് അർജുനൻ കാണുന്നത്. കൊടുങ്കാറ്റിനൊപ്പം പോകുന്നത് പോലെ എല്ലാവരും ആ വായിലേക്ക് കടക്കപ്പെടുകയാണ്. തലകളൊക്കെ ചതഞ്ഞരയുന്ന പൊടിയുന്നതായിട്ട് കാണുകയാണ് അല്ലേ? അപ്പോ നീയാണ് ഇവരെ വധിക്കാൻ പോകുന്നത് എന്നുള്ള ആ ചിന്ത മാറ്റൂ എന്നാണ് ഭഗവാൻ കാണിച്ചു കൊടുക്കുന്നത്. ഇവരെല്ലാം മുമ്പേ മരിച്ചു കഴിഞ്ഞു. നീ എന്റെ കയ്യിലെ ഒരു ആയുധം മാത്രാണ്. അവരെന്തായാലും വധിക്കപ്പെടുക തന്നെ ചെയ്യും എന്ന് ഭഗവാൻ ഇതുകൊണ്ട് കാട്ടിക്കൊടുക്കുകയാണ് അർജുനന്. അപ്പൊ ഇത് തന്നെയാണ് വിശ്വരൂപത്തില് ഭഗവാൻ കാണിച്ചു തന്നത് അല്ലേ? ആ ഈയാമ്പാറ്റകൾ ഇങ്ങനെ ചെന്ന് പതിക്കണ പോലെയാണ്. ആ വായിൽ നിന്നിങ്ങനെ എന്താ വരുന്നേ അല്ലെ? അഗ്നി ഇങ്ങനെ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ രാജാക്കന്മാരും മറ്റുള്ള സേനാ നായകന്മാരും സേനാനികളും ഒക്കെ തന്നെ ആ വായുകളിലേക്ക് ചെന്ന് പതിക്കുകയാണ്. ഈയാമ്പാറ്റ ചെന്ന് ആ തീയിൽ വീഴുന്ന പോലെ പലരുടെയും തലകളൊക്കെ ആ ദംഷ്ടകൾക്കിടയിൽപ്പെട്ട് ഇങ്ങനെ ചതഞ്ഞരഞ്ഞു പോകുകയാണ് ചെയ്യണത്. ഇപ്പൊ ഭീകമാകാരമായിട്ട് നിൽക്കുന്ന ആ വിശ്വരൂപന്റെ വായിലേക്ക് എല്ലാവരും ഞെരിഞ്ഞമരുന്നത് കാണുകയാണ്. 28ാമത്തെ ശ്ലോകം വായിച്ചോളൂ. പങ്കജാക്ഷി മാതാജി വായിച്ചോ? മാതാജി വായിച്ചില്ല. ഹരേ കൃഷ്ണ. വായിക്കുന്നില്ലേ? ഹരേ കൃഷ്ണ മാതാജി വായിക്കാത്തവരുണ്ട്, വായിച്ചോട്ടെ. അതുകൊണ്ടാണ് ഞാൻ വായിക്കായിരുന്നത്. ഹരേ കൃഷ്ണ. യഥാ നദീനാം ബഹവോ ഭൂവേഗ സമുദ്രമേവാഭിമുഖാദവന്തി തഥാ തവാമി നരലോകവീര വിശന്തി വക്രാണ്യാഭി വിജ്വലന്തി. നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്കു തന്നെ പാഞ്ഞൊഴുകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് ഈ യോദ്ധാക്കൾ അങ്ങയുടെ വായുകളിലേക്ക് കടക്കുന്നു. ഹരേ കൃഷ്ണ. ഭഗവാൻ അർജുനനോട് പറഞ്ഞ ആ കർമ്മയോഗം, ക്ഷത്രിയ ധർമ്മം കൃത്യമായി പാലിച്ച് ഒപ്പം ഭഗവാനിൽ മനസ്സ് വെച്ച ക്ഷത്രിയൻ ആ പരമാത്മാവാകുന്ന വിശ്വരൂപനിലേക്ക് നദികളെ പോലെ ആ വീരസ്വർഗം നേടുകയാണ് അല്ലെ? ഈ ക്ഷത്രിയന്മാരായിട്ടുള്ള രാജാക്കന്മാരൊക്കെ വന്നിട്ട് ഈ ഭഗവാന്റെ വായിലേക്ക് കടക്കാന്ന് പറഞ്ഞാല് അവരൊക്കെ ഭഗവാനിൽ മനസ്സ് വെച്ചുകൊണ്ട് കർമ്മം ചെയ്യണവര് പരമാത്മാവില് തന്നെ ആ വിശ്വരൂപനിലേക്ക് തന്നെ ചെന്ന് ചേരുകയാണ് എന്നാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ പുണ്യം ചെയ്ത രാജാക്കന്മാര് വിശ്വരൂപന്റെ വായിലേക്ക് കടക്കുന്നു എന്ന് പറഞ്ഞു. ഇനി പുണ്യമില്ലാത്തവരുടെ കാര്യമാണ് ഇവിടെ പറയുന്നത്. 29ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ആരും വായിക്കുന്നില്ലെങ്കിൽ ഞാൻ വായിക്കാം മാതാജി. ഹരേ കൃഷ്ണ. യഥാ പ്രദീപ്തം ചലനം പതംഗ വിശന്തി നാശായ സമൃദ്ധവേഗ തഥൈവ നാശായ വിശന്തി ലോക തവാഭിവക്ത്രാണി സമൃദ്ധവേഗ. വിവർത്തനം. ഈയാമ്പാറ്റകൾ വേഗത്തിൽ പറന്നു വന്ന് എങ്ങനെ കത്തിരിയുന്ന തീയിൽ വീഴുന്നുവോ അങ്ങനെ ഇവരെല്ലാം അങ്ങയുടെ വക്ത്രങ്ങളിൽ വീണ് നശിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.
ഇപ്പൊ മനുഷ്യ ജന്മത്തിന്റെ മൂല്യം അറിയാത്തവരെ കുറിച്ചിട്ടാണ്. ജീവിച്ചിരിക്കുമ്പോ നമ്മുടെ കർമ്മങ്ങൾ അനുസരിച്ച് ആണ് മരണവും നമുക്ക് ഓരോരുത്തർക്കും ലഭിക്കുക എന്നാണ്. നരകങ്ങളിൽ പതിച്ച പിന്നെ നീച ജന്മങ്ങളിലേക്കാണ് അങ്ങനെയുള്ളവർ പോവുക. ഈയാമ്പാറ്റകൾ ഇങ്ങനെ പറന്നു വന്നിട്ട് അഗ്നിയിൽ എരിഞ്ഞു തീരുന്നത് പോലെ അങ്ങയുടെ വക്രങ്ങളിൽ വീണിട്ട് ഇരിക്കുകയാണ്. സമസ്ത പ്രപഞ്ചത്തെയും നക്കി തുടയ്ക്കുന്നതായിട്ട് ഇവിടെ കാണാണ് അർജുനൻ. 30-ാമത്തെ ശ്ലോകം വായിച്ചോളൂ. മാതാജി വായിച്ച മാതാജി പുസ്തകമില്ലേ? അനിത മാതാജി. ഹരേ കൃഷ്ണ വായിച്ചോ. മാതാജി. ലേലിഹ്യാസേ ഗ്രസമാന സമന്ത ലോകാൻ സമഗ്ര വദനൈശ്വര്യബ്ധി ലബ്ധി തേജോഭിരാപൂര്യ ജഗത്സമഗ്നം വാസസ്തവോഗ്ര പ്രതിപത്തി വിഷ്ണു. ഹരേ കൃഷ്ണ. ഹേ വിഷ്ണു, ചുറ്റുപാടുമുള്ള തീയാളുന്ന വായ്ക്കളാൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണുന്നു. അങ്ങയുടെ തേജസ് കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോടുകൂടി അവിടുന്ന് കാണപ്പെടുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ ഈ തീയാളുന്ന വായില് എല്ലാവരെയും വിഴുങ്ങാണ് അല്ലെ. ആ പ്രപഞ്ചത്തിനെ ആവരണം ചെയ്തിട്ട് എല്ലാത്തിനെയും ദഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് താൻ കണ്ടതിനെ സ്വയം പറഞ്ഞതിന് ശേഷം ആ രൂപത്തോട് തന്നെ ചോദിക്കുകയാണ് അർജുനൻ. ആ ആശ്ചര്യവും ഭയവും ഒക്കെ കൊണ്ട് ചോദിക്കുകയാണ്, അങ്ങ് ആരാണ് എന്ന് ചോദിക്കുകയാണ്. 31-ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ആഖ്യാഹി മേ കോ ഭവാനുഗ്രരൂപോ നമോ അസ്തുതേ ദേവവര പ്രസീദ വിജ്ഞാതുമിച്ഛാമി ഭവന്തമാദ്യം നഹി പ്രജാനാമി തവ പ്രവൃത്തി. ദേവാദിദേവ ഉഗ്രമൂർത്തെ, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയേണമേ. ആദിപുരുഷനായ അങ്ങയെ എനിക്കറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഭഗവാന്റെ മഹത്വം അത് ഇത്രയ്ക്കുണ്ട് എന്ന് അർജുനൻ അറിഞ്ഞില്ല വിരാട് രൂപം കാണുന്നത് വരെ അല്ലേ. ഇപ്പൊ എന്താണ് ഈ പവർ പോയിന്റ് പ്രസന്റേഷൻ ഒന്ന് കാട്ടിത്തരൂ എന്ന് പറഞ്ഞത് വെറുതെ വിഷമായി അല്ലേ. അഡ്വഞ്ചർ കാണിച്ചു, എന്നാലോ ഇപ്പൊ അത് ഹൊറർ ഷോ ആയി മാറിയിട്ട് പേടി കൊണ്ട് പറയാണ് അല്ലെ. എല്ലാവരെയും ഭക്തിയിലേക്ക് ഉയർത്താൻ ഈ വിരാട് രൂപത്തിന് കഴിയും എന്നാണ്. ദേവശ്രേഷ്ഠ, ഈ പ്രപഞ്ചത്തിന് മുഴുവൻ ആരംഭമായിരിക്കുന്ന അങ്ങയെ വ്യക്തമായി അറിയാൻ ഇപ്പോഴത്തെ ഈ രൂപമാറ്റം കൊണ്ട് സാധിക്കുന്നില്ല. അങ്ങ് എന്താണ് ഉദ്ദേശിച്ചത്? എനിക്ക് അങ്ങ് തന്നെ പറഞ്ഞു തരൂ, എന്താണ് ഇതിന്റെ സൂചന എന്നാണ് അർജുനൻ ചോദിക്കുന്നത്. അർജുനൻ ചോദിച്ചതിന് ഭഗവാൻ ഉത്തരം പറയാണ്. 32-ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ആരും വായിക്കുന്നില്ലെങ്കിൽ വായിക്കാമായിരുന്നു. എന്താ വായിച്ചോട്ടെ മാതാജി? വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയകൃത് പ്രബദ്ധോ ലോകാൻ സമാഹർത്തുമിഹ പ്രവൃത്ത ഹൃദയ വിദ്വാൻ ന ഭവിഷ്യന്തി സർവേ ദേവസ്ഥിത ഹൃദയനേകേഷയോധ. പരമവിധിവത്തമപുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. ഈ കാണുന്ന ജനങ്ങളെയെല്ലാം നശിപ്പിക്കുവാനാണ് ഞാനിവിടെ സന്നിഹിതനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവരൊഴികെ 2 കക്ഷിയിലും പെട്ട യോദ്ധാക്കളേവരും കൊല്ലപ്പെടും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ആരൊക്കെ സംഹരിക്കപ്പെടും എന്നുള്ളത് ഇവിടെ ഇപ്പോ തീരുമാനിച്ചു കഴിഞ്ഞു അല്ലെ. ഭഗവാൻ പറഞ്ഞു, കാണുന്ന ജനങ്ങളെയൊക്കെ നശിപ്പിക്കാനാണ് ഞാൻ ഈ രൂപം എടുത്ത് ഇവിടെ സന്നിഹിതനായിട്ടുള്ളത്. പാണ്ഡവരൊഴികെ 2 കക്ഷിയിൽപ്പെട്ട എല്ലാ യോദ്ധാക്കളും കൊല്ലപ്പെടുക തന്നെ ചെയ്യും. ഇപ്പൊ മരണത്തെ നീട്ടിക്കൊണ്ടുപോവാൻ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും. പക്ഷെ നാം ജനിക്കുമ്പോൾ തന്നെ മരണവും തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട് അല്ലെ. കാലസ്വരൂപനായിരിക്കുന്ന തന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് ഇവിടെ സംഹാരം നടക്കുന്നത് എന്ന് വെളിപ്പെടുത്താണ്. നീ ഒരു നിമിത്തം മാത്രമാണ്, ഇവരെ എല്ലാം ഞാൻ വധിച്ചു കഴിഞ്ഞു എന്ന് അർജുനന് കാണിച്ചു കൊടുക്കുകയാണ്. ഞാൻ ഇവരെ കൊല്ലാൻ പോകുന്നു എന്ന മിഥ്യാധാരണ മാറ്റിക്കൊള്ളാനാണ് അർജുനനോട്. അർജുനൻ വിചാരിച്ചു ഞാനാണ് ഇവരെ കൊല്ലേണ്ടത്, പാപമേൽക്കും എന്ന്. ഞാൻ നിന്നെ ഒരു ആയുധമാക്കിയിരിക്കുകയാണ്.
അതിനാൽ നിനക്ക് യശസ് ലഭിക്കട്ടെ എന്ന് പറയുന്നു. ഭഗവാൻ ഓൾറെഡി ഇവരെയൊക്കെ വധിച്ചു കഴിഞ്ഞു. പക്ഷെ പേര് അർജുനന് ഇരിക്കട്ടെ, അല്ലെ? അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ അർജുനനെ കൊണ്ട് അസ്ത്രം ഏൽക്കുന്നത്. അത്രയ്ക്കേ ഉള്ളൂ. അല്ലാതെ അർജുനനല്ല കൊല്ലുന്നതൊക്കെ. ഇപ്പൊ ഇവിടെ എന്താ പറയണേ? അർജുനന്റെ ചോദ്യങ്ങൾ, അങ്ങ് ആരാണ്? എന്താണ് അങ്ങയുടെ ദൗത്യം? എന്തുകൊണ്ടാണ് അർജുനൻ ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്? 32 മുതൽ 34 വരെ. കാലോസ്മി ലോകക്ഷയകൃത്, ഞാൻ കാലമാകുന്നു, എന്റെ ഉപകരണമാകൂ എന്നാണ്. അപ്പൊ 32 വായിച്ചു. 33 വായിച്ചോളൂ. 33ാമത്തെ ശ്ലോകം വായിച്ചോളൂ. ഹരേ കൃഷ്ണ, ഞാൻ ചൊല്ലട്ടെ. ആ. തസ്മാസ്ത്വോത്തിഷ്ഠ യശോ ലഭസ്വോ ജിതോ ശത്രുൻ ബുദ്ധ്യാ രാജ്യം സമുദ്ധം മയ്യവേദേ നിഹത പൂർവമേവ നിമിത്തമാത്രവ സഹ്യസാക്ഷിൻ. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുത്തി യശസ്സു നേടാൻ തയ്യാറാകൂ. ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുൻപ് തന്നെ കൊന്നു കഴിഞ്ഞു. നീ കേവലം ഒരായുധമാവുന്നതേയുള്ളൂ. സവ്യസാച്ചിൻ. ഹരേ കൃഷ്ണ. അമ്പെയ്യുന്നതില് അതിവിദഗ്ധനായ ആളാണ് സവ്യസാചി എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന്റെ ആജ്ഞ ശിരസാ വഹിക്കുന്നു എന്ന ചിന്തയില് യുദ്ധം ചെയ്യണം. അതാണ് ഇവിടെ പറയുന്നത്. ഇവരെ വധിക്കാം, നീ ജയിക്കുക തന്നെ ചെയ്യും. അനാവശ്യ ചിന്തകള്, ഞാനെന്നുള്ള അഹങ്കാരമൊക്കെ കളയുക, എന്റെ കയ്യിലെ ഒരു ഉപകരണമാവുക, അല്ലെ? ഇവിടെ കയ്യിലെ ഒരു ടൂള്, അല്ലെ? ഭഗവാന്റെ കയ്യിലെ ഒരു ടൂളാണ് നമ്മളൊക്കെ ഓരോരുത്തരും. അപ്പൊ ആരെയെല്ലാമാണ് എന്ന് പ്രത്യേകം എടുത്തു പറയാണ് 34ാമത്തെ ശ്ലോകം. ദ്രോണം ച ഭീഷ്മം ച ജയദ്രഥം ച കർണം തഥാന്യാനഭിയോധ വീരാൻ മായാഹതാസ്ത്വം ജഹിമാവ്യധിഷ്ഠ യുദ്ധ്യസ്വജേതാശിരണേ സപത്നാൻ. ഭീഷ്മര്, ദ്രോണർ, ജയദ്രഥൻ, കർണൻ എന്നിവരും മറ്റു മഹാരഥന്മാരും ഇപ്പോൾ തന്നെ എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവരെ കൊല്ലുന്നതിൽ നിനക്കൊരു ദുഃഖം വേണ്ട. നീ പൊരുതുക മാത്രം ചെയ്താൽ മതി. ശത്രുക്കൾ തോറ്റുപോവും. നീ കൊല്ലുന്നുവെന്ന് മറ്റുള്ളവർക്ക് ഒന്ന് കാണിച്ചു കൊടുക്കുകയേ വേണ്ടൂ, അല്ലെ? ശരീരത്തിന് മുറിവേൽപ്പിക്കാനേ നിനക്ക് കഴിയൂ. ജീവനെ ഞാനാണ് എടുക്കുന്നത്. ഭഗവാൻ ഇത് ചെയ്തു എന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ സ്വതന്ത്രരാവണു. ഇതാണ് മുക്തി. അപ്പൊ കർമ്മഫലം ഒന്നും നമുക്ക് ഏൽക്കില്ല. ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യാ നമ്മള്. അപ്പൊ അതാണ് കർമ്മയോഗി ആണ്. ഇത് കേട്ടിട്ട് സഞ്ജയൻ പറയാണ്. സഞ്ജയ ഉവാച ഏതശ്രുത്വാ വചനം കേശവസ്യ കൃതാഞ്ജലിർവേപമാന കിരീടി നമസ്കൃത്വാ ഭൂയ ഏവാഹ കൃഷ്ണം സഗത്യദം ഭീത പ്രണമ്യ. സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറയാണ്, രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ടിട്ട് അർജുനൻ വിറപൂണ്ട് വീണ്ടും വീണ്ടും കൈകൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു. താനൊന്നുമല്ല എന്ന് അർജുനൻ മനസ്സിലാക്കി. വില്ലാളി വീരനാണ്, ഗംഭീരനാണ് എന്നൊക്കെ ഒരു ഭാവം ഉണ്ടായിരുന്നു അർജുനന്. ഇപ്പൊ മനസ്സിലായി ഞാനൊക്കെ എന്ത് നിസ്സാരനാണ് എന്ന്. ഇപ്പൊ സ്നേഹിതന്റെ നിലയിലല്ല, അമ്പരപ്പാർന്ന ഭക്തന്റെ നിലയിലാണ് ഇപ്പൊ അർജുനനുള്ളത്, അല്ലെ? ഭഗവാനെ എത്ര തൊഴുതിട്ടും മതിയാവുന്നില്ല അർജുനന്. അങ്ങനെയുള്ള ആ ഭഗവാനെ വീണ്ടും വീണ്ടും അർജുനൻ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണ്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയം ഉണ്ടോ? ചോദിക്കൂ. മാതാജി, നമ്മുടെ ഇതിനകത്ത് ആർക്കെങ്കിലും അഡ്മിൻ ആവാൻ താല്പര്യമുണ്ടോ മാതാജി? ഉണ്ടെ പറയണേ.